അപ്പൊ നാളെ ഈ നേരത്ത് നമ്മൾ വിമാനത്തില് തത്തില് ഇങ്ങനെ അത് ഇത് എന്തോന്നുള്ളതെന്ന് എനിക്കറിയാം. ഇതിന്റെ മുകളിൽ ആഹാരം വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ തിന്നണത്. മക്കളിൽ വരത്തില്ല, ഇവിടെ വെച്ചോളൂ. കൈകൊണ്ട് തിന്നാൻ പാടില്ല. ആ കത്തി പോക്കൂടി വെച്ചോണ്ട് തിന്നാൻ. അല്ലെങ്കിൽ നമ്മൾ വല്ല അലവലാദികളൊക്കെ മറ്റുള്ളവർ വിചാരിക്കില്ലേ? എനിക്ക് ബാത്റൂമിലൊന്ന് പോകണം. എന്താ ഇത് പിടിച്ചാൽ ഞാൻ നോക്കിട്ട് വരാം. സാറേ സാറേ, ഈ മൂത്രം ഒഴിക്കുന്ന സ്ഥലം എവിടെയാ?